വെന്തുകിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ? ഫീനിക്സ് പക്ഷിയെക്കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. സൂര്യനെ കീഴടക്കുവാൻ ശ്രമിച്ച ഒരു പക്ഷി. ഗ്രീക്ക് കഥകളിൽ പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് ഈ പക്ഷിയുടേത്. ചാരത്തിൽ നിന്ന് ജീവനിലേക്കും അവിടെ നിന്ന് ലക്ഷ്യത്തിലേക്കും കുതിക്കുന്ന ഫീനിക്സ് പക്ഷിയുടെ ജീവിത കഥയിലെ അനുഭവമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെഹമ്യ പ്രവാചകൻ യെരുശലേമിൻ്റെ നശിപ്പിക്കപ്പെട്ട, തീവച്ച് ദഹിപ്പിച്ചു കളഞ്ഞ ആ പട്ടണത്തെ പണിയുമോ? സൻബല്ലത്തിൻ്റെ ഒരു സംശയം ഇങ്ങനെയാണ്: വെന്തുകിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്നും അവർ കല്ല് ജീവിപ്പിക്കുമോ? ഒടുവിൽ അത് സംഭവിച്ചു. അവിശ്വസനീയമാം വിധം അവിടെ പുതുക്കിപ്പണി പൂർത്തീകരിക്കുന്നു. എങ്ങനെ അവർക്ക് അത് സാധിച്ചു? ദൈവത്തിൻ്റെ ആലോചനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചു. ബുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ദൈവം പറഞ്ഞപ്പോൾ അതിന് കീഴ്പ്പെടുവാൻ അവർക്ക് സാധിച്ചു. അവർ ചാരത്തിൽ നിന്ന് വിജയത്തിലേക്ക് പറന്നുയർന്നു. നമുക്കും അതിന് സാധിക്കട്ടെ. Have the peace from our Lord Almighty.